are dealing with the classification of market firms. അപ്പോൾ ഓരോ മാർക്കറ്റ് സ്ട്രക്ചറും അതിൻ്റെ പ്രത്യേകതകളും ഒരു ടേബിളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വൺ എന്താണ്? പെർഫെക്റ്റ് കോമ്പറ്റീഷൻ അല്ലെങ്കിൽ പ്യുവർ കോമ്പറ്റീഷൻ. അതിൽ വരുന്ന നമ്പർ ഓഫ് ഫേംസ് ഒരുപാടുണ്ടായിരിക്കും, ലാർജ് ആണ്. നേച്ചർ ഓഫ് പ്രൊഡക്റ്റ് എന്താണ്? ഹോമോജീനിയസ്. ദെൻ പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് ഇൻഫിനിറ്റ്. ദെൻ ഡിഗ്രി ഓഫ് കൺട്രോൾ ഓവർ പ്രൈസ് നോ. അതായത് പ്രൈസ് ടേക്കേഴ്സാണ്. ഇവിടെ എല്ലാ ഫേംസും പ്രൈസ് ടേക്കേഴ്സാണ്. പെർഫെക്റ്റ് കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ലാർജ് നമ്പർ ഓഫ് ഫേംസ് ആർ ഡീലിംഗ് വിത്ത് ഹോമോജീനിയസ് പ്രൊഡക്റ്റ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് ഡെഫിനിഷൻ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടേബിൾ പഠിച്ചാൽ നിങ്ങൾക്ക് എല്ലാ മാർക്കറ്റ് സ്ട്രക്ചറിനെയും കുറിച്ചിട്ട് ഒരു അറിവുണ്ടായിരിക്കും. ഓക്കെ, സെക്കൻഡ് ഇംപെർഫെക്റ്റ് കോമ്പറ്റീഷൻ ആണ്. അപ്പോൾ ഇംപെർഫെക്റ്റ് കോമ്പറ്റീഷനിൽ വരുന്ന കാറ്റഗറിയാണ് മൊണോപ്പൊളിസ്റ്റിക് കോമ്പറ്റീഷൻ, പ്യുവർ ഒലിഗോപ്പൊളി, ഡിഫറൻഷിയേറ്റഡ് ഒലിഗോപ്പൊളി, മൊണോപ്പൊളി. ഫസ്റ്റ് മൊണോപ്പൊളിസ്റ്റിക് കോമ്പറ്റീഷൻ. മൊണോപ്പൊളിസ്റ്റിക് കോമ്പറ്റീഷനിൽ എന്തുണ്ടായിരിക്കും? ലാർജ് നമ്പർ ഓഫ് ഫേംസ് ഉണ്ടായിരിക്കും. ദേ ആർ ഡീലിംഗ് വിത്ത് ഡിഫറൻഷിയേറ്റഡ് പ്രൊഡക്റ്റ്. വ്യത്യസ്ത തരം പ്രൊഡക്റ്റുമായിട്ടാണ് അവർ എല്ലാ ഫേംസും പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് അല്ലേ. പലതരത്തിലുള്ള പ്രൊഡക്റ്റ് ആയിരിക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് എന്ന് പറയുന്നത് ലാർജ് ആണ്. ഡിഗ്രി ഓഫ് കൺട്രോൾ ഓവർ പ്രൈസ് സം. കുറച്ച് കൺട്രോൾ ഉണ്ടായിരിക്കും പ്രൈസിന് മുകളിൽ. അതായത് മൊണോപ്പൊളിസ്റ്റിക് കോമ്പറ്റീഷനിൽ എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് സ്ട്രക്ചറിൽ വരുന്ന ഫേംസിന് കുറഞ്ഞ രീതിയിൽ പ്രൈസിനോട് എന്തുണ്ടാവും? കൺട്രോൾ ഉണ്ടായിരിക്കും. ദെൻ പ്യുവർ ഒലിഗോപ്പൊളി നമ്പർ ഓഫ് ഫേംസ് ഫ്യൂ ആയിരിക്കും. ഒലിഗോപ്പൊളിനെ പറയുന്നത് എന്താണ്? കോമ്പറ്റീഷൻ എമംഗ് ഫ്യൂ എന്നല്ലേ. അപ്പോൾ നമ്പർ ഓഫ് ഫേംസ് എന്താണ്? ഫ്യൂ ആണ്. നേച്ചർ ഓഫ് പ്രൊഡക്റ്റിൻ്റെ സ്വഭാവം എന്താണ്? ഹോമോജീനിയസ് പ്രൊഡക്റ്റാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് സ്മോൾ ആണ്. ഡിഗ്രി ഓഫ് കൺട്രോൾ ഓവർ പ്രൈസ് സം. കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. ദെൻ ഡിഫറൻഷിയേറ്റഡ് ഒലിഗോപ്പൊളിയിൽ ഫ്യൂ നമ്പർ ഓഫ് ഫേംസ്. ഓക്കെ, ദെൻ നേച്ചർ ഓഫ് പ്രൊഡക്റ്റ് ഡിഫറൻഷിയേറ്റഡ് ആയിരിക്കും. പിന്നെ പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് സ്മോൾ ആണ്. ഡിഗ്രി ഓഫ് കൺട്രോൾ ഓവർ പ്രൈസ് സം. ദെൻ ഫോംസ് ഓഫ് മാർക്കറ്റ് സ്ട്രക്ചർ നെക്സ്റ്റ് വരുന്നത് മൊണോപ്പൊളി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരൊറ്റ സെല്ലർ മാത്രമേ ഉണ്ടാവുള്ളൂ, മോണോ ആയിരിക്കും അല്ലേ. നമ്പർ ഓഫ് ഫേംസ് എന്താണ്? 1. നേച്ചർ ഓഫ് പ്രൊഡക്റ്റ് യൂണീക്ക്. ഒരൊറ്റ പ്രൊഡക്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് എന്താണ്? വെരി സ്മോൾ. ദെൻ ഡിഗ്രി ഓഫ് കൺട്രോൾ ഓവർ പ്രൈസ് ഈസ് കൺസിഡറബിൾ. ഓക്കെ, അതായത് മൊണോപ്പൊളിയിൽ എന്താണ്? പ്രൈസ് മേക്കറാണ്. പെർഫെക്റ്റ് കോമ്പറ്റീഷനിൽ വരുന്നത് പ്രൈസ് ടേക്കറാണ്. പെർഫെക്റ്റ് കോമ്പറ്റീഷനിലുള്ള ഫേംസ് പ്രൈസ് ടേക്കർ ആവുന്നത് എന്തുകൊണ്ടാണ്? ഒരുപാട് ഫേംസ് ഉണ്ടായതുകൊണ്ട് തന്നെ ഒരൊറ്റ പ്രൊഡക്റ്റാണ് അല്ലെ, ഒരു ഹോമോജീനിയസ് പ്രൊഡക്റ്റാണ് അവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഒരുപാട് ഫേംസ് ഉണ്ട്. അപ്പോൾ മാർക്കറ്റ് ഡിമാൻഡിനെ വല്ലാതെ അഫക്റ്റ് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ പ്രൈസിന് അവർക്ക് വല്ലാതെ കൺട്രോൾ ഇല്ല. മൊണോപ്പൊളിയിൽ എന്താണ്? ഒരൊറ്റ ഫേമേ ഉള്ളൂ, ഒരൊറ്റ പ്രൊഡക്റ്റ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പ്രൈസിൽ എന്ത് മാറ്റം വന്നാലും ആളുകൾ അത് വാങ്ങും. അതുകൊണ്ടാണ് വെരി സ്മോൾ എന്ന് പറഞ്ഞത്. ഡിഗ്രി ഓഫ് കൺട്രോൾ ഓവർ പ്രൈസ് ഈസ് കൺസിഡറബിൾ. ഈ മൊണോപ്പൊളിയിൽ പ്രൈസ് മേക്കർ ആണുള്ളത്. അപ്പോൾ ഈ ഒരു ടേബിളിലൂടെ നിങ്ങൾക്ക് എല്ലാ ഫോംസ് ഓഫ് മാർക്കറ്റ് സ്ട്രക്ചറും പഠിക്കാൻ പറ്റും. ഓക്കെ, ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിയാൽ മതി. ഇത് മനസ്സിലുണ്ടായാൽ എല്ലാ മാർക്കറ്റ് സ്ട്രക്ചറിനും നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. ഓക്കെ, ദാറ്റ്സ് ഓൾ.